നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ സി ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് തികച്ചും സൗജന്യമായി. ഞാൻ നിന്നെ സംശയിക്കാൻ പാടില്ലായിരുന്നു. ഐ ആം റിയലി സോറി പാർവതി. ഇങ്ങനെയൊന്നും എന്നോട് സംസാരിക്കല്ലേ വിശാൽ സാർ. സാർ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആരായാലും സംശയിച്ചു പോവും. അതേ വിശാൽ സാറും ചെയ്തുള്ളൂ. സാറിന്റെ സ്ഥാനത്ത് ഞാനായാലും അങ്ങനെയൊക്കെ തന്നെ പെരുമാറും. അതൊക്കെ ഓർത്ത് സാർ വിഷമിക്കണ്ട സാർ. ഞാൻ നിന്നെ വഴക്ക് പറഞ്ഞതും അമ്മ നിന്നെ എല്ലാവർക്കും മുന്നിലിട്ട് തല്ലിയതും അതിലൊന്നും നിനക്ക് വിഷമമില്ല പാർവതി? എനിക്കൊരു വിഷമവുമില്ല സാർ. സാർ എന്നെ വഴക്ക് പറഞ്ഞതിലും വിഷമമില്ല, അമ്മ എന്നെ തല്ലിയതിലും എനിക്ക് വിഷമമില്ല. പക്ഷെ വിശാൽ സാർ എന്നോട് മിണ്ടാതിരുന്നില്ല, അതാ എനിക്ക് ഏറെ വിഷമമായത്. ഒറ്റ വാക്കിൽ തീരുന്ന ഒരു കള്ളം ഗായത്രി അമ്മ വന്നു എന്നുള്ള ചോദ്യത്തിന് ഇല്ല എന്ന് പറഞ്ഞ ആ കള്ളത്തിന് എനിക്ക് കിട്ടിയ ശിക്ഷയുടെ ആഴം സാർ കണ്ടില്ലേ? ഞാൻ അനുഭവിച്ച മനോവേദന സാർ കണ്ടില്ലേ? എല്ലാം ഞാൻ സഹിക്കാൻ ബാധ്യസ്ഥയാണ് സാർ. ഒറ്റപ്പെടുമ്പോഴും സത്യത്തെ മുറുകെ പിടിച്ച് ജീവിക്കണമെന്ന് മുത്തശ്ശൻ പഠിപ്പിച്ചിട്ടുള്ളത്. ഇതാണ് എന്റെ പാർവതി. ഒരു കാര്യം എല്ലാ ആംഗിളിലും നോക്കിക്കാണും. സ്വാർത്ഥതയോടെ ചിന്തിക്കാതെ ഈ കുടുംബത്തിന് നല്ലത് വരാൻ വേണ്ടി നീ പ്രവർത്തിക്കുന്നു. എനിക്ക് കഴിയാത്തതും അതാണ് പാർവതി. എനിക്ക് മാത്രമല്ല, വലിയ വലിയ പദവികളിലിരിക്കുന്നവർക്ക് പോലും നിന്നെപ്പോലെ ചിന്തിക്കാൻ കഴിയാതെ പക്വതയില്ലാതെ പെരുമാറാറുണ്ട്. അവിടെയാണ് പാർവതി നീ വ്യത്യസ്തയാവുന്നത്. എന്റെ മുത്തശ്ശൻ പണ്ട് എനിക്ക് പറഞ്ഞൊരു കഥയാ ഇപ്പൊ എനിക്ക് ഓർമ്മ വരുന്നത്. ഒരിക്കൽ ഒരു സന്യാസി ഒരു തേളിനെ കുളത്തിൽ നിന്ന് രക്ഷിക്കാൻ നോക്കി. അത് ആ സന്യാസിയുടെ കയ്യിൽ കുത്തി. വേദനയോടെ സന്യാസി ആ കുളത്തിൽ തന്നെ തേളിനെ ഇട്ടു. വീണ്ടും ആ സന്യാസി ആ തേളിനെ കുളത്തിൽ നിന്ന് രക്ഷിക്കാൻ നോക്കി. അത് വീണ്ടും സന്യാസിയുടെ കയ്യിൽ കുത്തി. അതൊക്കെ കണ്ടപ്പോഴേ ശിഷ്യന്മാരിൽ ഒരുവൻ ചോദിച്ചു, തേള് കയ്യിൽ കുത്തിയിട്ടും എന്തിനാ വീണ്ടും വീണ്ടും അതിനെ രക്ഷിക്കുന്നേന്ന്? അപ്പോ ആ സന്യാസി പറഞ്ഞു, തേള് കുത്തുന്നത് അതിന്റെ സ്വഭാവമാണ്, അതിനെ രക്ഷിക്കാന്നുള്ളത് എന്റെ കടമയും. അല്ലെങ്കിൽ ആ തേളും ഞാനും തമ്മിൽ എന്താ വ്യത്യാസമെന്ന്? അതുപോലെ നമ്മളെ ദ്രോഹിക്കുന്നവരെയും നമ്മൾ സ്നേഹിക്കാൻ ശ്രമിക്കണം. എത്ര ലക്ഷങ്ങൾ മുടക്കിയാലും പഠിക്കാൻ പറ്റാത്ത വലിയൊരു തിയറി ഇത്ര സിമ്പിളായിട്ട് നീ എനിക്ക് പറഞ്ഞു തന്നത്. ഡൗൺലോഡ് ചെയ്യൂ സി5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.